ബഹുമാന്യരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ SOC എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സൗണ്ട് ഓഫ് സിറ്റിസൺസ് എന്ന സംഘടനയുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ് നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. എൻ്റെ പേര് മുഹമ്മദ് റാഫി എന്നാണ്. ഞാൻ cherunniyoor നിവാസിയാണ്. നിങ്ങളിൽ പലർക്കും എന്നെ അറിയാം. ഞാൻ cherunniyoor സ്കൂളിൻ്റെ SMC ചെയർമാനായും PTയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടും ഒക്കെ നിലവിൽ പ്രവർത്തിച്ചു വരികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി SOC എന്ന് പറയുന്ന സംഘടനയുടെയും ഒരു അംഗമാണ്. അംഗമെന്ന നിലയിൽ രണ്ട് വാക്ക് SOCയെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അതായത് പേര് സൂചിപ്പിക്കും പോലെ തന്നെ സൗണ്ട് ഓഫ് സിറ്റിസൺ, അതായത് പൗരന്മാരുടെ ശബ്ദം നമുക്ക് വേണ്ടി, നമ്മളാൽ ഉയർത്തുന്ന ശബ്ദം എന്ന് വേണമെങ്കിൽ ചുരുക്കി പറയാം. അതായത് നമ്മളുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ തന്നെ പ്രവർത്തിക്കുക, ഞങ്ങൾ തന്നെ അതിൻ്റെ ബെനിഫിഷ്യറീസ് ആവുക. അതാണ് ഈ സംഘടനയുടെ ഒരു വ്യത്യസ്തമാക്കുന്നത്. മറ്റുള്ളതൊക്കെ എന്ന് പറയുന്നത് ഞങ്ങൾ പ്രവർത്തിക്കുക, അത് സംഘടനയ്ക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുക എന്നുള്ളതാണ്. ഇവിടെ അങ്ങനെയല്ല. നമ്മൾ തന്നെ പ്രവർത്തിക്കുന്നു, അതിൻ്റെ ആനുകൂല്യം കൈപ്പറ്റുന്നത് നമ്മൾ തന്നെയാണ്. അത് സാമൂഹികമായിട്ടായാലും വിദ്യാഭ്യാസപരമായിട്ടായിരുന്നാലും മറ്റ് സാമ്പത്തികമായിട്ടായിരുന്നാലും ഒക്കെ അതിൻ്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ സാമ്പത്തികം സ്വരൂപിക്കുന്നത് നമ്മളിൽ നിന്ന് തന്നെയാണ്. അതിൻ്റെ ശാരീരിക ഇടപെടലും ഞങ്ങൾ തന്നെയാണ് നടത്തേണ്ടത്, മാനസിക ഇടപെടലും ഞങ്ങൾ തന്നെയാണ് നടത്തുന്നത്. അപ്പോൾ ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന് വേണമെങ്കിൽ നമുക്ക് SOCയെക്കുറിച്ച് പറയാം. കഴിഞ്ഞ 4 വർഷമായി വളരെ നല്ല പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ, ഒരു ഗ്ലോബൽ ഓർഗനൈസേഷനാണ് SOC എന്ന് പറയുന്നത്. നിങ്ങൾ പലർക്കും ഇതിനെക്കുറിച്ച് അറിവുണ്ടാകാം. അപ്പോൾ SOC ഈ വർഷം ഒരു പുതിയ പ്രോജക്റ്റ്, അതായത് ഞങ്ങളുടെ cherunniyoor ഗ്രാമപഞ്ചായത്തിനെ ഒരു സമ്പൂർണ്ണ, അതായത് ഒരു എല്ലാവർക്കും മാതൃക ആക്കാൻ കഴിയുന്ന ഒരു ഗ്രാമമാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടി 100 നിറവിൽ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ തന്നെയാണ്, നമ്മൾ തന്നെ അതിൻ്റെ സാമ്പത്തികം കണ്ടെത്തി, നമ്മളിൽ നിന്ന് തന്നെ കണ്ടെത്തുക, നമ്മൾ തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുക. അതിൻ്റെ ഗുണഭോക്താക്കൾ നമ്മൾ തന്നെയാണ്. അപ്പോൾ cherunniyoor ഗ്രാമപഞ്ചായത്തിലെ 14 വാർഡിലുള്ള മുഴുവൻ വീടുകളും ഈ ഒരു SOCയുടെ ഈ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമാകാവണമെന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ ആ പ്രോജക്റ്റിന്റെ ചില കാര്യങ്ങൾ, പ്രോജക്റ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. അതായത് സമൂഹത്തിൽ നിരാലംബരം അവശരമായിട്ടുള്ള ആൾക്കാരുടെ ഉന്നമനം, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക് ചികിത്സ നിഷേധിക്കുന്ന ആൾക്കാർക്ക് ചികിത്സ ലഭ്യമാക്കുക, വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടിരിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭ്യമാക്കി കൊടുക്കുക, ഭവനരഹിതർക്ക് ഭവനം ഉറപ്പുവരുത്തുക. ഇത് എല്ലാം നമ്മൾ ചെയ്യുന്നത് സാമൂഹിക ഇടപെടലിലൂടെ നിലവിലുള്ള ഫെസിലിറ്റികൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇതിനെ നേടിയെടുക്കുക എന്ന് പറയുന്നത്. അതുപോലെ ലഹരി വിമുക്ത ഗ്രാമം. ലഹരി നിങ്ങൾക്കറിയാം, വളരെയധികം ജനങ്ങളെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു വിപത്താണ് ലഹരി എന്ന് പറയുന്നത്. നമ്മുടെ പുതുതലമുറ ഒരുപാട് ലഹരിക്ക് അടിമപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അതിനെ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കുക, അതുവഴി സാമൂഹിക നന്മ ഊട്ടി ഉറപ്പിക്കുക എന്നൊരു ലക്ഷ്യം കൂടിയുണ്ട്. അതുപോലെ സെമിനാറുകൾ, പിന്നെ വർക്ക്ഷോപ്പുകൾ, ഇങ്ങനെയൊക്കെ പല ഇടപെടലുകളും നമ്മൾ ഈ പ്രോജക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ കാർഷിക മേഖലകളിൽ, പിന്നെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, പിന്നെ തൊഴിൽപരമായിട്ടുള്ള ട്രെയിനിങ്ങുകൾ, അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുടെ ഉന്നമനം, സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, നമ്മൾ അതിനു വേണ്ടിയിട്ട് ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് അത് നേടിയെടുക്കാനായിട്ട് അവരോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുക തുടങ്ങിയവയൊക്കെയാണ് നമ്മൾ ഈ പ്രോജക്റ്റിന് ഉദ്ദേശിക്കുന്നത്. വഴിവിളക്കുകൾ, തെരുവ് വിളക്കുകൾ, എല്ലാ പഞ്ചായത്തിന്റെ എല്ലാ മേഖലകളിലും തെരുവിളക്കുകൾ എത്തിക്കുന്നു, അല്ലെങ്കിൽ തെരുവിളക്കുകൾ പ്രകാശിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. റോഡുകളുടെ ശോചനീയാവസ്ഥ അതാത് ഡിപ്പാർട്ട്മെന്റുകളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുക. പിന്നെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയുടെ സമൂലമായ ഉന്നമനം, പഞ്ചായത്ത്, വില്ലേജ് ഓഫീസുകൾ എന്നിവിടങ്ങളിൽ നമ്മൾ സാധാരണക്കാർ നേരിടുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കണ്ടെത്തുക. ഇതെല്ലാം നമ്മൾ അതാത് ഡിപ്പാർട്ട്മെന്റുകളുമായി ചേർന്നുകൊണ്ട് ഞങ്ങൾക്ക് ജനങ്ങളെ ഈ പറഞ്ഞ അവകാശങ്ങൾക്കും നിയമങ്ങളെയും ബോധവൽക്കരിച്ചുകൊണ്ട്
ജനങ്ങൾക്ക് അറിവ് നേടിക്കൊടുത്തുകൊണ്ട് ഞങ്ങളൊപ്പം നിന്നുകൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതെല്ലാം നേടിയെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ ഒരു 100 നിറവ് എന്ന് പറയുന്ന പ്രോജക്റ്റിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതായത് സമസ്ത മേഖലയിലും ഗ്രാമത്തെ ചെറുന്നിയൂർ ഗ്രാമപഞ്ചായത്തെ വ്യത്യസ്തമാക്കുക, ഒരു മാതൃകാ ഗ്രാമമാക്കി മാറ്റുക. അവിടെ വിദ്യാഭ്യാസം നേടാത്ത കുട്ടികൾ ഉണ്ടാകാൻ പാടില്ല, എന്തെങ്കിലും കാരണവശാൽ ചികിത്സ നിഷേധിക്കപ്പെട്ട് കിടക്കുന്ന ആൾക്കാർ ഉണ്ടാകാൻ പാടില്ല, എന്തെങ്കിലും കാരണവശാൽ വീടില്ലാതെ അവശത അനുഭവിക്കുന്ന ദുരിതത്തിൽ കഴിയുന്ന ആൾക്കാർ ഉണ്ടാകാൻ പാടില്ല, വയോജനങ്ങൾ വീടുകളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ സമൂഹത്തിൽ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം അത് നമ്മൾ തന്നെ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. അപ്പോൾ സമൂഹത്തിലുള്ള കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവിധ വിയോജിപ്പുകളും, രാഷ്ട്രീയ വിയോജിപ്പുകളും മറ്റ് സാമൂഹിക സാമ്പത്തിക വിയോജിപ്പുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടുകൂടി ഈ ഒരു പദ്ധതിയുടെ വിജയത്തിനായിട്ട് ഞാനും നിങ്ങൾ ഉൾപ്പെടുന്ന സമൂഹം ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുക. നിങ്ങൾ പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ, കൂട്ടായ്മയിലൂടെ നമുക്ക് വിജയം കൈവരുത്താം. യൂണിയൻ ഈസ് സ്ട്രെങ്ത് എന്നാണ് പറയുന്നത്, യൂണിറ്റി ഈസ് സക്സസ്. അപ്പോൾ യൂണിയൻ, നമ്മൾ ഒറ്റക്കെട്ടാണെങ്കിൽ നമ്മളതൊരു വിജയമാണ്, ഒരു ബലമാണ്. നമ്മൾ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോകുന്നത് പോലെയല്ല യൂണിയനായിട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ അതേ ആപ്തവാക്യം തന്നെയാണ് നമ്മളിവിടെയും പ്രാവർത്തികമാക്കുന്നത്. ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ, നമ്മൾ തന്നെ സാമ്പത്തികം ഉണ്ടാക്കുന്നു, നമ്മൾ തന്നെ പ്രവർത്തിക്കുന്നു, അതിന്റെ ഗുണഭോക്താക്കളും നമ്മൾ തന്നെ. ഇവിടെ ആരും ലീഡർമാരില്ല, എല്ലാവരും ലീഡർമാരാണ്. സംഘടനയിലുള്ള എല്ലാവരും ലീഡർമാരാണ്. എല്ലാവരും മുന്നിൽ നിന്ന് തന്നെ പ്രവർത്തിക്കണം.